ഞാൻ പറഞ്ഞു വന്നത് പാപം ഒരു ആത്മീയ രോഗമായി നമുക്ക് കണക്കാക്കാം. പാപത്തെ ആത്മീയമായ ഒരു രോഗമായി കണക്കുകൂട്ടാം. ദൈവവചനമായ ബൈബിളിൽ 240-ലധികം തരം പാപങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പ്രധാനമായിട്ട് ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപമുണ്ട്, മനുഷ്യർക്കെതിരെ ചെയ്യുന്ന പാപമുണ്ട്, ദൈവത്തിൻ്റെ സൃഷ്ടിയായിരിക്കുന്ന അല്ലെങ്കിൽ ദൈവം സൃഷ്ടിച്ച ഈ പ്രകൃതിക്കെതിരെ ചെയ്യുന്ന പാപമുണ്ട്. ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് മനുഷ്യനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് പാപമാണ്. ചെയ്യണമെന്നാവശ്യപ്പെട്ടത് ചെയ്യാതിരിക്കുന്നു. അതുപോലെ തന്നെ ദൈവം ചിലത് ചെയ്യരുത് എന്ന് മനുഷ്യനോട് കൽപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്യുന്നതും പാപമാണ്. ഉദാഹരണം, ഞാനാകുന്ന നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റു ദൈവം നിനക്കുണ്ടാകരുത് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അരുത്, എന്നാൽ ദൈവമല്ലാത്തതിനെ പൂജിക്കുകയും ദൈവമല്ലാത്തതിനെ ആരാധിക്കുകയും ദൈവമല്ലാത്തതിനെ വണങ്ങുകയും ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന ദൈവമല്ലാത്തതിന് കൊടുക്കുമ്പോൾ ഏറ്റവും കഠിനമായ ഒരു പാപം ചെയ്യുകയാണ്. എന്നാൽ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നൊരു കൽപ്പനയുണ്ട്. പക്ഷെ മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കുന്നവരുണ്ട്, അത് പാപമാണ്. അപ്പോൾ ചെയ്യണമെന്ന് പറയുന്നത് ചെയ്യാതിരിക്കുന്നത്, ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യുന്നതും പാപമാണ്. അതുപോലെ തന്നെ ദൈവത്തിന്റെ വചനത്തിന് വിരോധമായിട്ട് വചനത്തെ അവഹേളിക്കുന്നതും ദൈവത്തെ നിന്ദിക്കുന്നതും ദൈവവഴിയിലുള്ളവരെ പരിഹസിക്കുന്നതും ഒക്കെ പാപം തന്നെയാണ്. മനുഷ്യനോടുള്ള ബന്ധത്തിൽ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്, അങ്ങനെ കള്ളസാക്ഷ്യം പറയരുത്, അങ്ങനെ അനേക കാര്യങ്ങൾ നാം നോക്കുമ്പോൾ അതും പാപം തന്നെ. പ്രകൃതിയെ നശിപ്പിക്കുക, ദൈവം ഉണ്ടാക്കിയ സന്തുലിതാവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുന്നതും മനുഷ്യന്റെ സ്വാർത്ഥത നിമിത്തം നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും പാപമത്ര. ഞാൻ പറഞ്ഞു വരുന്നത് പാപം എന്താണെന്ന് മനുഷ്യനെ ബോധിപ്പിക്കുവാനും പാപത്തിന്റെ ശിക്ഷകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുവാനും പണിനിമിത്തം ഒത്തിരി നിയമങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി ഒരു മുദ്രാവാക്യം വിളിച്ചു, ആ പിതാവിനെ തോളിലേറ്റിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുവാൻ, അത് സംഘടിപ്പിച്ച വ്യക്തികളെ അറസ്റ്റ് ചെയ്യുവാനൊക്കെയും പലവിധ ഭരണഘടനാ നിയമങ്ങൾ അനുസരിച്ചാണ് FIR രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് പത്രവാർത്തകളിൽ നിന്നും ന്യൂസ് റൂമുകളിൽ നിന്നും നമുക്ക് അറിയുവാനായിട്ടിടയിൽ. നമുക്കറിയാം, പാപത്തിന്റെ പിശാച് പാപത്തിൽ മനുഷ്യനെ പെടുത്തുവാൻ പരീക്ഷണം നടത്തുകയാണ്. ഏതെല്ലാം തരത്തിലുള്ള പാപങ്ങൾ, നൂതനമായ പാപങ്ങൾ കൊണ്ടുവരുവാൻ അവൻ ശ്രമിക്കുമ്പോൾ പാപത്തിന്റെ ശിക്ഷകളും അതുപോലെ കടന്നു വരുവാനിടയാവും. പാപം ചെയ്താൽ എന്താണ് ശിക്ഷകൾ? പാപം ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് പാപത്തിന്റെ ശിക്ഷയായി ചിലപ്പോൾ താൽക്കാലികമായിരിക്കുന്ന ശിക്ഷകളുണ്ടാകും, ജീവിത യാതനകളുണ്ടാകും, ആത്മീയമായ മരണം എന്ന് പറഞ്ഞാൽ ദൈവമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകും, ശാരീരികമായ മരണത്തിലേക്ക് നയിച്ചെന്ന് വരാം. കാലമെത്തുന്നതിന് മുമ്പ്, ആയുസ് തീരുന്നതിന് മുമ്പ് പലവിധ കാരണങ്ങളാൽ മരണം കടന്നു വന്നു വന്നേക്കാം. എന്നാൽ 240-ലധികം പാപരോഗങ്ങൾക്ക് ഒരേ ഒരു മരുന്നുള്ളൂ എന്നുള്ള വസ്തുത
ഈ മാനവലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. യേശു ക്രിസ്തുവിനെ ലോകം വിളിക്കുന്നത് പാപമോചകനെന്നും മനുഷ്യരക്ഷകനെന്നും എന്നുമാണ്. എന്തുകൊണ്ടാണ്? പാപത്തിന്റെ ശിക്ഷയായിരിക്കുന്ന മരണത്തിൽ നിന്ന്, നിത്യമരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ, ശിക്ഷയിൽ നിന്ന് രക്ഷിപ്പാൻ ഈ ഭൂമിയിലേക്ക് വന്ന ദൈവത്തിന്റെ പുത്രനാണ്, ദൈവത്തിന്റെ വചനമാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് പത്രോസ് പ്രസംഗിച്ച അനേകരുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചതായിരിക്കുന്ന ഒരു വാക്യം അപ്പസ്തോല പ്രവൃത്തികളിൽ കിടക്കുന്നുണ്ട്. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏകനാമം യേശു ക്രിസ്തുവിന്റെ നാമം. അതുപോലെ പാപമോചനത്തിനായിട്ട് സ്വർഗത്തിനോട്, പിതാവായി ദൈവത്തോട് മധ്യസ്ഥത വഹിക്കുവാനുള്ള ഏക മധ്യസ്ഥ. തിമോത്തിയോസ് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, ദൈവത്തിനും മനുഷ്യനും ഇടയിൽ മധ്യസ്ഥനായി ഒരുവനെയുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ തന്നെ വഴി. ആ കർത്താവായ യേശു ക്രിസ്തു കാണിച്ചു തന്ന വഴിയിലൂടെ കടന്നുപോയാൽ മാത്രമേ പാപമോചനം സാധ്യമാകൂ. സത്യം, അനേക സത്യങ്ങളും അസത്യങ്ങളും ഇടകലർന്നു കിടക്കുന്ന ഒരു ലോകത്തിൽ, അനേകരെ പറ്റിക്കുന്നതായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ആത്മീയ സത്യങ്ങളുടെ തനതായ രൂപം നിസ്തുല്യമായിരിക്കുന്ന, കറകളഞ്ഞതായിരിക്കുന്ന ആ വചനം, അത് യേശു ക്രിസ്തുവിലൂടെ, ദൈവത്തിന്റെ വചനത്തിലൂടെ നൽകപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും അടുത്തത് ജീവനും എന്നാണ്. എന്ന് പറഞ്ഞാൽ പാപത്താൽ മൃതരായ, പാപത്തിൽ മരിച്ച, ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയ, അല്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെടുത്തിയ, അല്ലെങ്കിൽ നിരാശയിൽ അകപ്പെട്ട ഒരു വ്യക്തിക്ക് ജീവൻ കൊടുക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയൂ എന്ന് പറയുന്നത് അതിന്റെ പൂർണ്ണതയായിരിക്കുന്ന അളവിലാണ്. അതുകൊണ്ട് പാപരോഗങ്ങൾ എണ്ണം എത്ര കൂടിയാലും മരുന്നൊന്നേ ഉള്ളൂ, അത് കർത്താവായി യേശു ക്രിസ്തു. അതുകൊണ്ട് ഈ മരുന്ന്, ഈ കർത്താവായി യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. യേശു ഇങ്ങനെ പറഞ്ഞു, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്ന് പറഞ്ഞു. ഈ വാക്യം കേട്ടിട്ട് അപ്പമെടുത്തു വാഴ്ത്തുകയും മുന്തിരിച്ചാറെടുത്ത് ഉയർത്തുകയും ചെയ്തിട്ട് ഇത് യേശുവിന്റെ ശരീരമായി മാറുന്നുവെന്നും ഇത് യേശുവിന്റെ രക്തവുമായി മാറുന്നുവെന്നും പറഞ്ഞ് അപ്പത്തെ ആരാധിക്കുന്ന പലരുമുണ്ട്. തികച്ചും തെറ്റായ ഉപദേശമാണ്. കർത്താവ് പറഞ്ഞു, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കട്ടെ, യേശു ക്രിസ്തുവിന്റെ തകർക്കപ്പെട്ട ശരീരം കണ്ടാൽ ആളല്ലെന്ന് തോന്നിക്കുമാറായി ഉള്ള ആ ശരീരം, ആ കുരിശുമായി കടന്നു പോകുമ്പോൾ വീണും എഴുന്നേറ്റും, ആ താടിരോഗങ്ങൾ വലിച്ചു മറിക്കപ്പെട്ടു, മുഖത്ത് തുപ്പലേറ്റും, പുറം ഉഴുവിച്ചാലു പോലെയായ ആ ശരീരം, എനിക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് വേദനകളും സഹനങ്ങളും അനുഭവിച്ചതെന്ന് നീ അനുഭവിക്കണം. നീ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു നിനക്ക് വേണ്ടി അത് ചെയ്തുവെന്ന് നീ ഹൃദയത്തിൽ വിശ്വസിക്കണമെന്നർത്ഥം. അതുപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ രക്തം, താൻ പാപമില്ലാത്തവനായിരുന്നു, പാപമില്ലാത്ത യേശുവിന്റെ രക്തം നമുക്ക് വേണ്ടി ചിന്തപ്പെടുവാനിടയെ. അതുകൊണ്ടാണ് പുതിയ നിയമം, പുതിയൊരു ഉടമ്പടി, എന്റെ രക്തത്തിൽ ഒരു പുതിയ ഉടമ്പടി എന്ന് പറയുന്നത്. ഇവിടെ അപ്പമോ അതുപോലെ മുന്തിരിച്ചാറോ രക്തമായിട്ടോ അത് ശരീരമായിട്ടോ മാറുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിന്റെ പാപമോചനത്തിന്റേതായ ആ ക്രൂശീകരണത്തിന്റേതായ അനുഭവത്തെ, പാപമില്ലാത്ത രക്തം എനിക്ക് വേണ്ടി ചിന്തപ്പെട്ടു എന്ന ആ സത്യത്തെ സ്വന്തമാക്കുവാൻ, അനുഭവിക്കുവാൻ ആരൊക്കെ തയ്യാറാകുന്നുവോ അവർക്കാണ് നിത്യജീവൻ, അവർക്കാണ് പാപമോചനം, അവർക്കാണ് നിത്യരക്ഷ, അവർക്കാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന വാതിലിലൂടെ കടന്നു പോകുവാൻ കഴിയുക. യേശു പറഞ്ഞു, ഞാനാകുന്നു വാതിൽ,
എന്നിലൂടെയല്ലാതെ പിതാവിന്റെ അടുത്തേക്ക് ആർക്കും പോകുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, എത്ര പാപരോഗങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അതിന് അനേക മരുന്നുകളില്ല, അനേക ഡോക്ടർമാരില്ല, ആകെയുള്ളത് കർത്താവായ യേശു ക്രിസ്തു എന്ന സകലത്തിന്റെയും സൗഖ്യദായകനായ ഡോക്ടറായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. അതുപോലെ തന്നെ ആ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ ചൊരിഞ്ഞ രക്തത്തിൽ ആശ്രയിക്കുന്ന ഒരേ ഒരു മരുന്നുമേ ഉള്ളൂ. അതുകൊണ്ട് ആ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിന്റെ രക്ഷയിൽ നിന്ന് ആദരമായി സ്വീകരിപ്പാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹത്തിന്റെ വിപ്ലവ അഭിവാദനം. God bless you.